കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ ഇഷ്ടനടി ടി വി അജിത്തിന്റെ മകൾ നന്ദന വിവാഹിതയായത്. തിരുവനന്തപുരത്തെ ഉദയന്നോ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകളെല്ലാം. അത് കഴിഞ്ഞ് ലയൺസ് ക്ലബിലൊരു റിസപ്ഷൻ, അത് കഴിഞ്ഞ് അവിടെയും എത്താൻ കഴിയാത്തവർക്ക് താജിൽ ഇന്നലെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. ആഘോഷപ്രദമായി തന്നെയായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങുകളൊക്കെ നടന്നത്. വിവാഹവേദിയിലും അത് കഴിഞ്ഞ് റിസപ്ഷനിലായാലും മകളെ പോലെ തന്നെ അമ്മ ദേവി അജിത്തും തിളങ്ങി എന്നത് തന്നെയാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ നോക്കിക്കണ്ടത്. ക്ഷേത്രനടയിൽ വെച്ച് അമ്മയും മകളും ഒരേ കോമ്പിനേഷൻ സാരിയിലെത്തിയതാണ് ആരാധകർ ഏറെ ഞെട്ടിയതെന്ന് പറയാം. അത് അത്രയും ആകർഷണമായി തീർന്നത് അവർ രണ്ടുപേരും ക്രീം ആൻഡ് റെഡ് കോംബോയിൽ എത്തിയത് കൊണ്ടാണ്. സഹോദരിമാരെ പോലെ ഉണ്ടല്ലോ ദേവി അജിത്തിന് ഇത്രയും വലിയ മകൾ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ ഇന്നലെ തന്നെ ആരാധകർ ഞെട്ടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവരുടെ റിസപ്ഷൻ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. റിസപ്ഷൻ തിരുവനന്തപുരത്തെ താജ് ഹോട്ടലിൽ വെച്ചായിരുന്നു. പയ്യന്റെയും പെണ്ണിന്റെയും വീട്ടിൽ നിന്നുള്ള അടുത്ത സുഹൃത്തുക്കളും കല്യാണത്തിന് പങ്കെടുക്കാനാകാത്ത കൂട്ടുകാരുമായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ഡാൻസും കേക്ക് കട്ടിങ്ങുമായി അങ്ങനെ ആഘോഷപ്രദമായിരുന്നു ഈ റിസപ്ഷനും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലായിരുന്നു വരനും വധുവും അവിടേക്ക് എത്തിയത്. അമ്മയും ഒട്ടും പിന്നിലല്ലായിരുന്നു. ക്രീം ആൻഡ് ഗോൾഡ് ഡൽ ഷെയ്ഡുള്ള ഒരു ഡിസൈനർ സാരി ആയിരുന്നു ദേവി അജിത്ത് ഇന്നലെ ധരിച്ചിരുന്നത്. വളരെ മനോഹരമായി തന്നെ ഉണ്ടായിരുന്നു. അമ്മ തന്നെയായിരുന്നു ഇന്നലത്തെ ഫംഗ്ഷന് തിളങ്ങിയതെന്ന് പറയാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉള്ള കേക്ക് ആയിരുന്നു വരനും വധുവും കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്യുന്ന സമയവും അമ്മ, അതായത് വധുവിന്റെ അമ്മയും വരന്റെ അമ്മയും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഡാൻസിനെല്ലാം മുൻപന്തിയിൽ ദേവി അജിത്ത് നന്ദനയുടെ കൂട്ടുകാരികളോടൊപ്പമുണ്ട്. പരമസുന്ദരി എന്ന ഗാനവും നിരവധി ഗാനങ്ങൾക്കൊപ്പം ചുവടുവെച്ചാണ് ദേവി അജിത്തും കൂട്ടുകാരികളും ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായി തന്നെയാണ് റിസപ്ഷൻ ഇപ്പോൾ തീർന്നിരിക്കുന്നത്. സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.